ഈ പ്ലാന്റിന് പകരം വയ്ക്കാൻ വേറൊരു പ്ലാന്റില്ല കേട്ടോ. അപാര ഭംഗിയാണിതിന്. ഇതിൻ്റെ വലിയ ലീഫ് നീക്കി അതിനിടയിൽ കൂടി കടന്നിട്ടാണ് ഞാൻ ഈ പ്ലാന്റിൻ്റെ നടുഭാഗം തൊട്ടത്. ഹായ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഒരു ഭീമസുന്ദരിയെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? അപാര സൗന്ദര്യം മാത്രമല്ല, ഇതിൻ്റെ വളർച്ചയും പ്രൊപ്പഗേഷനും എല്ലാം നമ്മളെ അതിശയിപ്പിക്കും. പോവാം നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങളിലേക്ക്. അസ്പ്ലേനിയം നിഡസ് അല്ലെങ്കിൽ ബേർഡ്സ് നെസ്റ്റ് ഫെർൺ എന്നാണ് ഈ സുന്ദരിയുടെ പേര്. ഏഷ്യ, ഓസ്ട്രേലിയ തുടങ്ങിയ ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റിലാണ് കൂടുതലായിട്ടും ഇത് കണ്ടുവരുന്നത്. നല്ലൊരു എയർ പ്യൂരിഫയർ കൂടിയാണ്. മറ്റു ചെടികളിലും മരങ്ങളിൽ പറ്റിപ്പിടിച്ച് വളരാനുള്ള ഒരു കഴിവുണ്ട് ഇതിന്. ഇതിൻ്റെ സെൻട്രൽ പോർഷൻ സർക്കുലർ ഷേപ്പാണ്. ഇതിൻ്റെ ഇലകളെ ഫ്രോണ്ട് എന്നാണ് പറയുക. ഇതിൻ്റെ ഇലകളെ പറ്റി പറയുകയാണെങ്കിൽ പുതുതായിട്ട് വരുന്ന ഇലകളും മെച്ചുറായിട്ടുള്ള ഇലകളും നല്ല വ്യത്യാസമുണ്ട്. പുതുതായിട്ട് വരുന്ന ഇലകൾ അല്ലെങ്കിൽ ഫ്രോണ്ടുകൾ നല്ല ഗ്ലേസിങ് ആയിരിക്കും. ഇതിൻ്റെ അരികെ കുറച്ച് ചുരുണ്ട് റാഷ് ഷേപ്പിലാണ് ഇരിക്കുന്നത്. എനിക്കങ്ങനെയാണ് തോന്നിയത്. നിങ്ങൾക്ക് വേറെ ഷേപ്പാണ് തോന്നിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഫ്രോണ്ടിൻ്റെ സൈസ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 5 ഫീറ്റ് അതിലും മേലേക്കും വരും. ഈ പ്ലാന്റിൻ്റെ ഫ്രോണ്ട് ഏകദേശം എൻ്റെ കഴുത്തിനറ്റം വരെ വരുന്നുണ്ട്. ഇത് നീക്കി ഇതിനിടയിൽ കൂടി കടന്ന് കുനിഞ്ഞിട്ടാണ് ഞാൻ ഇതിൻ്റെ നടുഭാഗം തൊട്ടത്. നടുഭാഗം നല്ല സോഫ്റ്റാണ്. നല്ല കാപ്പി കളറിലാണ് ഇതിരിക്കുന്നത്. നടുഭാഗത്ത് നിന്ന് ഇതേ കളറിൽ ഒരു വര പോലെ ഈ കളർ ലീഫിൻ്റെ മുകളിലേക്ക് അങ്ങനെ പോവുകയാണ്. ഈ പച്ച ലീഫിൻ്റെ നടുവിൽ ഈ കളറുള്ള ഭാഗം കുറച്ച് വട്ടത്തിൽ വന്ന് ഇലകളിലേക്ക് പോകുന്നതാണ് ഇതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ നടുഭാഗത്ത് കുറച്ച് സ്പേസ് ഉണ്ട് കേട്ടോ. ഇതിൽ പുല്ലെല്ലാം വളർന്ന് വന്നിട്ടുണ്ട്. ഇനി നടുഭാഗം കുറച്ച് ഒഴിഞ്ഞ് ചുറ്റിലും ഇതിൻ്റെ ലീഫ് ഒരു കൂട് പോലെ ഇരിക്കുന്നത് കൊണ്ടാണ് തോന്നുന്നു ഇതിന് ബേർഡ്സ് നെസ്റ്റ് ഫെർൺ എന്ന് പേര് വന്നത്. ഇതിന് നടുവിൽ കിളികളൊക്കെ വന്നിരിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട് താനും. ഇനി നമുക്ക് മെച്ചറായിട്ടുള്ള ഇലകളൊന്ന് നോക്കിയാലോ. ഇതുപോലെ അടിയിലേക്കുള്ള ഇലകളൊക്കെ അതിൻ്റെ അടിഭാഗത്തായിട്ട് ബ്രൗൺ കളറിൽ ഒരു ഡിസൈൻ പോലെ രൂപപ്പെട്ടിട്ടുണ്ടാവും. ഇതിൻ്റെ മൂപ്പ് കൂടിയ ഇലകളാണ്. അങ്ങനെയുള്ള ഇലകളിലെ ഇത് കാണും. കൂടാതെ ഇലകളിൽ ചെറിയ ഡോട്ട് കാണും. ഇതിൻ്റെ വിത്തുകളാണ്. ഈ വിത്തുകൾ ചട്ടിയിലിട്ട് മുളപ്പിച്ചാലൊന്നും തൈകളുണ്ടാവില്ല. കാറ്റടിക്കുമ്പോൾ കാറ്റിൻ്റെ സഹായത്തോടു കൂടി ഇത് പാറിപ്പോയിട്ട് വീണ് അവിടെയാണ് തൈകളുണ്ടാവുന്നത്. ഇത് ഇനി അടുത്തുള്ള ചട്ടിയിലോ മുകളിലുള്ള ഓർക്കിഡ് പോട്ടിലോ മണ്ണിലോ എവിടെ ആയിക്കോട്ടെ അവിടെ തൈകളുണ്ടാവും. അങ്ങനെ കാറ്റിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ ഇത് തൈകളുണ്ടാവും. അങ്ങനെ സെൽഫ് പ്രൊപ്പഗേഷൻ നടത്തി വരുന്ന ഒരു പ്ലാന്റാണ് ഈ ബേർഡ്സ് നെസ്റ്റ് ഫെർൺ. കുറേ പ്രത്യേകതകളുള്ള ഒരു പ്ലാന്റാണിത്. ഇനി അടുത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മണ്ണിൽ മാത്രമല്ല വേറെ ചെടികളും മരങ്ങളെല്ലാം പറ്റിപ്പിടിച്ച് വളരാൻ കഴിവുള്ളൊരു പ്ലാന്റാണ്. മരത്തിൻ്റെ മുകളിലെല്ലാം അധികം സൺലൈറ്റ് തട്ടാത്തിടത്ത് നല്ലപോലെ വളരും. ഇനി ഇതിൻ്റെ സൺലൈറ്റ് നോക്കുകയാണെങ്കിൽ ട്രോപ്പിക്കൽ സൺലൈറ്റിൽ വളരുന്നത് കൊണ്ട് ഡയറക്റ്റ് സൺലൈറ്റിൽ ഇത് വെക്കരുത്. ഡയറക്റ്റ് സൺലൈറ്റ് തട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രോണ്ടുകൾ അഥവാ ലീഫുകൾ നശിച്ച് പ്ലാന്റ് തന്നെ നഷ്ടമാവും. ഈ പ്ലാന്റ് ഷെയ്ഡഡ് ഏരിയയിലും വയ്ക്കാം, ഇൻഡയറക്റ്റ് ബ്രൈറ്റ് സൺലൈറ്റ് തട്ടുന്നിടത്തും വയ്ക്കാം. ഇത് മഴക്കാടുകളിൽ വളരുന്നവയായതുകൊണ്ട് ഈ ഷെയ്ഡഡ് ആയിട്ടുള്ള ബ്രൈറ്റ് സൺലൈറ്റ് തട്ടിയാൽ മതി. ഇത് ഇൻഡോർ ആയിട്ടും പ്ലേസ് ചെയ്യാവുന്ന ഒരു ചെടിയാണ്. നല്ലൊരു ഇൻഡോർ ഹൗസ് പ്ലാന്റാണ്. ഈ വാട്ടറിങ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ചെടി കൂടിയാണിത്. ഈ വാട്ടറിങ് ചെയ്യുമ്പോൾ സോഫ്റ്റ് ആയിട്ട് നടുഭാഗം ഉണ്ടല്ലോ അവിടെ വെള്ളം ആവാതെ ശ്രദ്ധിക്കണം. അവിടെ വെള്ളം ആയിക്കഴിഞ്ഞാൽ നടുഭാഗം വെള്ളം നിന്ന് ചെടി നശിച്ചു പോകും. അതുകൊണ്ട് നടുഭാഗത്താവാതെ അടിഭാഗത്ത് ചട്ടിയിൽ മാത്രം നനച്ചു കൊടുക്കാം. പറ്റി പിടിച്ച് വളരുന്ന ചെടി ആയതുകൊണ്ട് ഹ്യൂമിഡിറ്റി ഏറെ ഇഷ്ടമാണ്. ഈ വാട്ടറിങ് ചെയ്യുമ്പോൾ പ്രോട്ടീൻ മിക്സ് പകുതി ഭാഗം ഡ്രൈ ആകുമ്പോഴേക്കും വാട്ടറിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സോഫ്റ്റ് ആയിരിക്കുന്ന നടുഭാഗത്തു നിന്നാണ് പുതിയ ഫ്രോണ്ടുകൾ രൂപപ്പെട്ട് വരുന്നത്. ഈ പ്ലാന്റിൻ്റെ കാര്യത്തിൽ എത്ര പറഞ്ഞിട്ടും തീരുന്നില്ല അല്ലേ. ഇതിന് കുറച്ച് ഭംഗി കൂടിയത് കൊണ്ടാണ് ഇതിൻ്റെ വിശേഷങ്ങളൊന്നും തീരാത്തത്. ഇനി ഇത് വീട്ടിൽ വളർത്തുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പോട്ടി മിക്സും ഒക്കെ നോക്കേണ്ടേ. ഈ ഫേൺ ഇനത്തിൽപ്പെട്ട പ്ലാന്റ് ആയതുകൊണ്ട് എവിടെ വളർത്തിയാലും നല്ലൊരു വളർച്ച കാണിക്കുന്ന ഒരു പ്ലാന്റാണ്. വലിയ കെയറൊന്നും വേണ്ട. ഇനി ഇത് മരത്തിന് മുകളിലാണ് വളർത്തുന്നതെങ്കിൽ ഒരു ടെൻഷനും കൂടാതെ നമുക്ക് വളർത്താം. മണ്ണിൽ വളരുന്നതിനേക്കാളും നല്ല രീതിയിൽ ഇത് വളർന്നു വരും. ഇത് ചട്ടിയിലാണ് വളർത്തുന്നതെങ്കിൽ അധികം കുഴിവില്ലാതെ പരപ്പുള്ള ചട്ടിയിൽ വെച്ചാൽ മതി. ഈ ചെടി വലുതാണെങ്കിലും വേര് അത്ര നീളത്തിലൊന്നും പോവില്ല. എന്തിൻ്റെങ്കിലും മുകളിലൊക്കെ പറ്റി പിടിച്ച് വളരുന്ന രീതിയിലായിരിക്കും ഇതിൻ്റെ വേരുകൾ. അതുപോലെ ഇതിൻ്റെ ഇലകൾ ചുറ്റിലും വിസ്തൃതമായി വളരുന്നത് കൊണ്ട് തന്നെ കുറച്ച് പരപ്പുള്ള ചട്ടി വേണം താനും. ഇതിൻ്റെ പ്രോട്ടീൻ മിക്സ് നനവ് കൂടിക്കഴിഞ്ഞാൽ ചീഞ്ഞു പോകും. എന്നാൽ ഈ മിക്സ് എപ്പോഴും നനവ് നിലനിൽക്കുകയും വേണം. ഈ പ്രോട്ടീൻ മിക്സ് എപ്പോഴും ലൂസായിരിക്കണം. ഡ്രൈ ആയാൽ മിക്സ് കട്ട പിടിച്ച് വേരുകൾ വളരാൻ ബുദ്ധിമുട്ടാവും. ഈ പ്രോട്ടീൻ മിക്സ് കുറച്ച് ലൂസായിരിക്കാൻ വേണ്ടിയിട്ട് ആറ്റുമണലും ചാണകപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഈ നനവ് നിലനിർത്താൻ വേണ്ടിയിട്ട് കൊക്കോ പിറ്റും ചേർത്ത് കൊടുക്കാവുന്നതാണ്.
2 മീഡിയത്തിൽ നമുക്ക് ഈ പ്ലാന്റ് പോട്ട് ചെയ്യാം. ഇഷ്ടികയും ചാർക്കോളും യൂസ് ചെയ്തിട്ടും നമുക്ക് പോട്ട് ചെയ്യാവുന്നതാണ്. നനവ് തട്ടിക്കഴിഞ്ഞാൽ എവിടെയും പറ്റി പിടിച്ച് വളരുന്ന ഒരു പ്ലാന്റാണിത്. അതുകൊണ്ട് ഈ മീഡിയത്തിലും അത് വളരും. ഈ ബേഡ്സ് നെസ്റ്റ് ഫേണും ഇപ്പോൾ ധാരാളം വെറൈറ്റികളുണ്ട്. ഇതൊക്കെ അതിൽ പെട്ടതാണ്. ഇതും ഇൻഡോറും ഔട്ട്ഡോറും വയ്ക്കാവുന്നതാണ്. ഇതെല്ലാം ഫേൺ ഇനത്തിൽ പെട്ടത് തന്നെയാണ്. പക്ഷേ ഇതിന് നടുഭാഗത്ത് സ്പേസും കളറും ഒന്നും ഉണ്ടാവില്ല. ഇതെല്ലാം വേറെ ഫേൺ വെറൈറ്റികളാണ്. ഇതിൻ്റെ വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാം. ഈ പ്ലാന്റ്സിലും ഇതുപോലെ കീടശല്യം കാണാറുണ്ട്, പ്രത്യേകിച്ച് അധികം വലുതല്ലാതെ മിനിയേച്ചർ ടൈപ്പിൽ. അതിനു വേണ്ടി നമുക്ക് നീം സൊല്യൂഷൻ ഒന്ന് സോപ്പ് വാട്ടർ കൂടി മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ വലിയ ബേഡ്സ് നെസ്റ്റ് ഫേൺ ഉണ്ടല്ലോ, ആ നടുവിൽ ഒരു സ്പേസ് ഉള്ളത് അവിടെ ആവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അവിടെ വെള്ളം ആവാൻ പാടില്ല. നമ്മൾ ഇതിന് കൊടുക്കുന്ന ഫെർട്ടിലൈസറോ പെസ്റ്റിസൈഡോ ഒന്നും ആവാൻ പാടില്ല. പെസ്റ്റിസൈഡൊക്കെ ഇലകളിൽ മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു ചെടിയാണ് ഈ ബേഡ്സ് നെസ്റ്റ് ഫേൺ. അങ്ങനെ നശിക്കുന്ന ഒരു ചെടിയല്ല, ഭയങ്കര ലൈഫാണിത്. ഭയങ്കര ലൈഫ് എന്ന് പറഞ്ഞത് ഈ വലിയ ടൈപ്പാണ്, അധികം പൊക്കം വെക്കുന്നത്. ഇത് നമ്മുടെയൊക്കെ ലൈഫ് ലോങ് വളർത്താൻ പറ്റിയൊരു ചെടിയാണ്. പറ്റുന്നവരൊക്കെ പർച്ചേസ് ചെയ്തിട്ട് വളർത്തി നോക്കും. എന്നിട്ട് കമൻസൊക്കെ എന്നെ ഒന്ന് അറിയിക്കണേ. കൂടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാമല്ലോ. അപ്പോൾ ബൈ.